ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോൺ വെജ് ഇഷ്ടമുള്ള മിക്കവാറും എല്ലാവരുടെയും ഫേവറേറ്റായ ഞണ്ട് കൊണ്ടുണ്ടാകുന്ന സമോസയും കട്ലറ്റുമാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. തുടക്കക്കാർക്ക് കൂടി പ്രയോജനമാകട്ടെ എന്ന് കരുതി ഞാനിവിടെ ഞണ്ട് ക്ലീൻ ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. ഇത് അറിയാവുന്നവർക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇതിലെ ഈ ചെറിയ കാലുകളൊക്കെ എടുത്തു മാറ്റാം. അത് കഴിഞ്ഞിട്ട് വലുത് മാറ്റാം. വലുത് മാറ്റുമ്പോൾ സൂക്ഷിക്കണം, അതിൽ മുള്ളുണ്ട്, അത് കയ്യിൽ കൊണ്ട് മുറിയാതെ നോക്കണം. അത് കഴിഞ്ഞ് ഈ ഭാഗം പതുക്കെ ഇളക്കി മാറ്റാം, അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അടുത്തതായി ഇങ്ങനെയുള്ള ഭാഗം എല്ലാം ഇളക്കി കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കണം. അത് കഴിഞ്ഞ് ഈ മഞ്ഞ നിറത്തിലുള്ള ഭാഗവും കളയാം. അമ്മ ഞണ്ട് വൃത്തിയാക്കുന്നത് കണ്ട് ഞാൻ പഠിച്ചെടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ അമ്മയും ഈ യെല്ലോ ഭാഗം കളയുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് കളയുകയാണ്. ചിലരൊക്കെ ഇത് യൂസ് ചെയ്യുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇതുപോലെ എല്ലാം വൃത്തിയായി എടുക്കാം. അത് കഴിഞ്ഞ് വലിയ കാലുകളെടുത്ത് നമുക്ക് ഇതുപോലെ കത്തി വെച്ച് ഹോളുകൾ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഞണ്ട് കുക്ക് ചെയ്യുമ്പോൾ മസാല എല്ലാം നന്നായി മാംസത്തിൽ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൂടാതെ ഈ പല്ല് പോലുള്ള ഭാഗവും ഒക്കെ കട്ട് ചെയ്ത് മാറ്റാം. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഞണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതൊരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഒരു അടപ്പ് കൊണ്ട് അടച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് വീണ്ടും ഓപ്പൺ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് നന്നായി വേവുന്ന വരേക്കും നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. വെന്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1/2 കപ്പ് മൈദ മാവ്, 1/2 കപ്പ് ഗോതമ്പ് മാവ്, 1.5 ടേബിൾ സ്പൂൺ അരിമാവ് എന്നിവയാണ് ഞാനിവിടെ എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവമാക്കി എടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ടും നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. നല്ല ചപ്പാത്തി മാവിൻ്റെ പരുവമൊക്കെ ആയി നല്ല ഓയിലൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു പരുവം എത്തുമ്പോഴേക്കും നമുക്ക് മതിയാക്കാം. എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഈ ഞണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞണ്ടിൽ നിന്ന് മാംസം മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ചെറിയൊരു കത്തി വെച്ച് മാംസം മാത്രം എടുക്കുകയാണ്. വലിയ ഭാഗമൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ കഴിയും. കുറേ കഴിയുമ്പോൾ ചെറിയ ഭാഗത്തൊക്കെ ഇരിക്കുന്നത് നമുക്ക് കത്തി വെച്ച് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ടൂത്ത് പിക്ക് വെച്ച് ഇത് നന്നായിട്ട് എടുക്കാൻ കഴിയും. ഈ ഒരു സമോസ അല്ലെങ്കിൽ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രയാസമേറിയ ഒരു ഭാഗമാണ് ഈ ഞണ്ടിൽ നിന്ന് ഈ മാംസം എല്ലാം വേർതിരിച്ചെടുക്കുക എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഇത് വളരെ ഈസിയാണ്. വളരെ ക്ഷമയോടുകൂടി തന്നെ എല്ലാ മാംസവും നമുക്ക് ഞണ്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കാലിൽ നിന്ന് എടുക്കാം. അതിനായിട്ട് ഈ കാല് രണ്ടായിട്ട് ഒടിച്ചതിന് ശേഷം ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ച് നമുക്ക് ഉള്ളിലുള്ള മാംസം മാത്രം പുറത്തെടുത്ത് മാറ്റാം. അങ്ങനെ ഇതാ ഇവിടെ എല്ലാ മാംസവും ഞാൻ വെളിയിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കുന്നതിനായിട്ടുള്ള പ്രധാന ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഞണ്ട് തന്നെയാണ്. മുന്നേ കുക്ക് ചെയ്തെടുത്ത ഞണ്ട്. അത് കഴിഞ്ഞ് ഒരു വലിയ ഉരുളൻകിഴങ്ങ്, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞത്. ഇത്രയുമാണ് പ്രധാന ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. പാത്രം നന്നായി ചൂടായി വരുമ്പോഴേക്കും ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് ആ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അപ്പോഴേക്കും നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ഇട്ട് കൊടുത്ത് ആ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നവരേക്കും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് ആദ്യമേ ഇടുന്നില്ല, കാരണം നമ്മുടെ ഉരുളൻകിഴങ്ങിലും ഞണ്ടിലും ഒക്കെ നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ചതാണ്. അവസാനം ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാല എല്ലാം ആ ഉരുളൻകിഴങ്ങിലും ഞണ്ടിലുമൊക്കെ ഒന്ന് പിടിച്ച് വരണം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഉപ്പ് കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ചെടുത്ത് വെച്ച ഗരം മസാലയാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും എല്ലാം കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് തണുക്കാനായിട്ട് മാറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് ആ മാവെടുത്ത് ഇനി പരത്താനായിട്ട് തുടങ്ങാം. നമ്മൾ നോർമലി ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കിഷ്ടമുള്ള പോലെ പരത്തിയിട്ട് ഞാൻ ഇതുപോലെ ഒരു സ്ക്വയർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്ത് കറക്റ്റ് ഷേപ്പാക്കി എടുക്കുകയാണ്. എന്നിട്ട് അതിനെ 4 ഈക്വൽ ഭാഗം ഇതുപോലെ ഡിവൈഡ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ഓപ്പോസിറ്റ് കോർണർ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഞാനിപ്പോൾ 4 ഈക്വൽ ലൈനിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റുകയാണ്. ഇതുപോലെ ഈ കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് കോർണറിലുള്ളതിലും ഇതുപോലെ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ലെയർ ആക്കാം. ഞാനിപ്പോൾ 4 ആക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ലെയർ ആക്കാം. ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫില്ലിങ് വെക്കുന്നത്. ഫില്ലിങ് വെച്ചതിന് ശേഷം ഈ ഭാഗം എടുത്ത് നന്നായിട്ട് മടക്കി ഇതുപോലെ ഒട്ടിച്ച് വയ്ക്കാം. നന്നായിട്ട് പ്രസ് ചെയ്യണമെന്നില്ല, നമ്മൾ അവസാനം പ്രസ് ചെയ്യുന്നതാണ്. എന്നിട്ട് ആദ്യം ഈ ഭാഗം എടുത്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം. അതുപോലെ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ എല്ലാ ലെയറും നമുക്കിതുപോലെ മടക്കി എടുത്ത് കൊണ്ടുവരാം. എല്ലാം ഇതുപോലെ മടക്കി എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ള ഉപയോഗം എന്ന് വെച്ചാൽ അത് നന്നായിട്ട് പ്രസ് ആവുകയും ചെയ്യും. അകത്തുള്ള ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് വരികയുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് 7 സമൂസ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഫില്ലിംഗ് വെച്ച് ഞാൻ കട്ട്ലറ്റും കൂടെ കാണിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വീറ്റ് ഡക്ക് കട്ട്ലറ്റ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. കട്ട്ലറ്റ് ഇങ്ങനെ ആയി കിട്ടിയതിന് ശേഷം റൗണ്ട് ഷേപ്പ് ആക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ബാക്കിയുള്ള ഫില്ലിങ് വെച്ചിട്ട് 4 എണ്ണം ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഞാൻ ഒരു ബ്രെഡും കൂടെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ കട്ട്ലറ്റും എടുത്ത് മുട്ടയിലൊന്ന് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞ് ബ്രെഡിലൊന്നും നന്നായിട്ട് മുക്കിയെടുക്കുക. ഇതുപോലെ ചെയ്യുക. നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ബ്രെഡാണ് പൊടിച്ചെടുത്തത്. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കിനി സമൂസ ഒന്ന് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് പാത്രം നന്നായി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും നന്നായി ചൂടായതിന് ശേഷം ഞാൻ സമൂസ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചെറിയ പാത്രം ആയതുകൊണ്ട് ഞാൻ ഒരു സമൂസയെ ഇടുന്നുള്ളൂ. നന്നായിട്ട് എണ്ണയിൽ മുങ്ങി കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ 2 സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ തിരിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാ സമൂസയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ കട്ട്ലറ്റും കൂടെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കട്ട്ലറ്റും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരേക്കും ഫ്രൈ ചെയ്തെടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിതെല്ലാം ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ക്രാബ് സമൂസയും ക്രാബ് കട്ട്ലറ്റും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ ഞണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് അത് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ
അവരൊക്കെ നല്ല ഇഷ്ടമായിട്ട് ഇതൊക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.